ഹായ് ഗായ്സ്, നാസ് ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അണ്ടത്തോട് ചന്ദനക്കുടം നേർച്ചയോടനുബന്ധിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ പ്രത്യേകിച്ച് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് നമ്മളെ പ്രവാസി സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഒക്കെയാണ്. പിന്നെ അതല്ല, നമ്മുടെ വീഡിയോ കുറച്ച് ലാഗായിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒന്നല്ല, നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇനി കണ്ടിന്യൂ ആയിട്ട് മാക്സിമം നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്ത് ആയ കാരണം നമ്മൾ 2 പാർട്ടായിട്ടാണ് ഇടാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ മാക്സിമം കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, എന്നാലും കുറച്ചൊക്കെ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം തീർച്ചയായിട്ടും സപ്പോർട്ട് വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. കാണുന്നതാണ് അണ്ടത്തോട് ജുമാ മസ്ജിദ്. ഇവിടെയാണ് ചന്ദനക്കുടം നേർച്ച നടക്കുന്നത്. ഫസ്റ്റ് കാഴ്ച വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അണ്ടത്തോട് ചന്ദനക്കുടം നേർച്ച ഫസ്റ്റ് കാഴ്ച വന്നുകൊണ്ടിരുന്നു. കൊടി കയറുകയാണ്. ഇപ്പോൾ കൊടി കയറുന്ന ചടങ്ങിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര എണ്ണുണ്ട്? അതെ, കൊമ്പനാന കുട്ടപ്പ എന്നിട്ട് പോയാ? ഇനി വരൂട്ടാ, ആന വരൂട്ടാ, ആനെ കാണാട്ടാ. പപ്പേ
ഏത് പപ്പ? ഏ ആ അത് ശരി. ആ മോള് ഫസ്റ്റ് കാഴ്ച കണ്ടതിന്റെ സന്തോഷത്തിലാണ്. രണ്ടെണ്ണം ഉണ്ടല്ലേ? മോൾക്ക് ആനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ട് വന്നതാണ്. അപ്പോൾ ആനെ കാണിക്കാൻ ആൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കണ്ട്, പിന്നെ ആൾക്ക് പേടിയായി. വീട്ടിലേക്ക് പോകണമെന്നാണ് പറയുന്നത്.
വരാൻ വേണ്ടി എത്ര Alika.